മഞ്ഞുപോലെ. ഹൃദയസുധാരസം ആത്മവിലീനമർമരം ഭാവനാലോലദീപ്തം അക്ഷരങ്ങൾ തൻ സ്വച്ഛമാം പ്രവാഹം നിർമ്മലം മഞ്ഞുപോലെ. നിർമ്മലം മഞ്ഞുപോലെ. നിർമ്മലം മഞ്ഞുപോലെ. ഞാൻ മഹിളാമണി സുഭാഷ്. കവിതയുടെ പേര് ലഹരിമുക്ത കേരളം. കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ ഏവർക്കും അറിയാവുന്നതാണ്. മയക്കുമരുന്നും കഞ്ചാവും മദ്യവും ഓരോ വീടകത്തിനെയും നരകതുല്യമാക്കുന്നു. ഏറ്റവും പുതിയ അറിവ് വെച്ച് ഡോക്ടർമാർ പോലും അവരുടെ കൂടെ കൊണ്ട് നടക്കുന്നത് MDMA ആണെന്ന് വാർത്തകളിൽ വന്നു കഴിഞ്ഞു. അങ്ങനെ അതിൽ മനം നൊന്ത് എഴുതിയ കവിതയാണ് ലഹരിമുക്ത കേരളം. നിർമ്മലം മഞ്ഞുപോലെ. കേരളമെന്നതാം പേരു കേട്ടിടുമ്പോൾ ഉള്ളം കുളിർക്കുന്നു കുഞ്ഞുമക്കൾക്കുമേ. കേളികളുണരുന്ന വീഥികൾ തോറുമേ മലനാടിൻ പുണ്യങ്ങൾ വീശി നിന്നിടുമ്പോൾ കാലത്തിൻ തേരുകളോടിക്കൊഴിഞ്ഞപ്പോൾ സംസ്കാര മകുടത്തിൽ നിൽക്കുന്ന നാടിനെ ലഹരി കൊടുക്കുകൾക്കുള്ളിൽ കൊരുക്കുവാൻ കാത്തിടും കാട്ടാള ജന്മങ്ങൾ കാണുക. പിഞ്ചു കരങ്ങളിൽ മിഠായി തുല്യമായി വാത്സല്യപൂരം പൊതിഞ്ഞു നൽകുന്നതോ ലഹരി നുണയുന്ന കാട്ടാളക്കൂട്ടങ്ങൾ വല വിരിച്ചിന്നു വിലസുന്നു വീഥിയിൽ മദ്യമുണ്ടാക്കൊല. മദ്യമുണ്ടാക്കൊല കുടിക്കൊല കൊടുക്കൊല അരുളപ്പാടൊത്തിരി നൽകിയ നേരുകൾ ആചാരപ്പെരുമയിൽ മുങ്ങി തമസിലായി കോരിയെടുത്തു വെളിച്ചം പകർന്നവർ. സംസ്കാര പൈതൃകം നീട്ടിയ കേരളം പ്രാകൃത കാര്യങ്ങൾ തേടിപ്പോയിടുമ്പോൾ ഭ്രാന്താലയം പോലെയാകുന്ന വീടകം അഗ്നിയിൽ നീറുന്ന മാനസക്ഷേത്രങ്ങൾ. പണ്ടു നിലനിന്ന അരുതിൻ്റെ സീമകൾ ഉല്ലംഘനം ചെയ്തു പച്ചപ്പരിഷ്കാരം. ആഘോഷമേതാകിലും മുടങ്ങിടാതെ ലഹരിയൊഴുക്കുകൾ തീരമിടിക്കുന്നു. ലഹരിക്കടത്തിനു കൂട്ടുനിന്നിടുകിൽ സ്വേദകണങ്ങളെ വീഴ്ത്തിടാതെ കീശ നിറച്ചിടാം. കൂട്ടരോടൊത്തുള്ള മേളങ്ങൾ മേൽക്കുമേൽ നന്നായി കൊഴുപ്പിക്കാം. ഏതു പ്രായക്കാരും കൊത്തി വലകളിൽ വീട്ടമ്മമാർ പോലും വീടു മറന്നുപോയി. നോട്ടുകെട്ടിൻ്റെ പ്രശസ്തിക്കുമേലവർ മറ്റൊന്നിനെയും ഗണിക്കാതെ നിന്നഹോ. ഹെറോയിൻ, ഹാഷിഷ്, കഞ്ചാവ്, കൊക്കൈനും LSD, MDMA, രാസലഹരിയും ബിരുദത്തിൻ പേരെന്നു ശങ്കിക്കരുതായിക. മതിഭ്രമമുണ്ടാക്കും
പാഷാണ തുല്യരും ഒരു വേളയതിനോടെ സ്വാദറിഞ്ഞിടുകിൽ പിന്മാറ്റമില്ലാതെ നീരാളിയാണത്. ലഹരി നുണയുവാൻ കാശു നേടിയിടുവാൻ പെറ്റമ്മയെ പോലും കൊല ചെയ്യും രാക്ഷസർ. മദ്യം, മദിരാക്ഷി, അധികാര പ്രീണനം മുറ്റുമേതിങ്കൽ ചെന്നെങ്ങാൻ മരുവിയാൽ കഠിന ശ്രമങ്ങളാൽ നേടിയ ജീവിതം നൊടി നേരം വേണ്ട തരിപ്പണമാകുവാൻ. നിന്റെ ജീവിതം നിന്നെ അലട്ടുവാൻ മോദപൂർവം നീ ചരിച്ചു മുന്നേറുവാൻ കഴുത്തിനു ചുറ്റും കണ്ണു പിടിപ്പിച്ചും ചരണങ്ങൾക്കുമേൽ മനസ്സു പിടിപ്പിച്ചു കൂടവേ ഗമനം ചെയ്യുന്ന പാന്തരും കുതികാൽ വെട്ടുവാൻ കോപ്പുകൂട്ടുന്നവർ. കൂടവേ ഗമനം ചെയ്യുന്ന പാന്തരും കുതികാൽ വെട്ടുവാൻ കോപ്പുകൂട്ടുന്നവർ. വകതിരിവിൻ്റെ പുസ്തകക്കൂട്ടത്തെ മനനം ചെയ്തു നീ മാനവനാകുക. ചെളിയിൽ നിന്നു കരകയറിടുവാൻ അധിക ഭാരം ചുമന്നിടുന്ന ഗർദഭം സുഗമതീരത്തിൽ കാരമുള്ളിൻ നിരനിരയായി പിരിച്ചതും ഓർക്കണം. നിർമ്മലം മഞ്ഞുപോലെ. എൻ്റെ പേര് പ്രസാദ് തുറവൂർ. ഞാൻ അവതരിപ്പിക്കുന്ന കവിത സമാധി. ഭാരതീയ അധ്യാത്മശാസ്ത്രത്തിൽ ഒരു ജീവൻ്റെ ആത്യന്തിക ലക്ഷ്യമായി മോക്ഷത്തെയാണ് പ്രതിപാദിക്കുന്നത്. സമസ്ഥിതിയിൽ അധിവസിക്കുന്ന ജീവഭാവത്തെയാണ് വേദാന്ത ദർശനങ്ങൾ സമാധി എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്നത്. എൻ്റെ ഈ കവിത സമാധി 2 ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗം ലോകഭോഗങ്ങളോട് ആസക്തിയോടുകൂടി ജീവാത്മാവ് ലോകത്തിൽ വരികയും ജനന മരണ ചക്രങ്ങളിൽപ്പെട്ട് വേദനകൾ അനുഭവിച്ച് മരിക്കുകയും വീണ്ടും അവശേഷിക്കുന്ന മോഹങ്ങൾ സാക്ഷാത്കരിക്കാൻ പുനർജന്മമെടുക്കുകയും അങ്ങനെ ജനന മരണ ചക്രത്തിലൂടെ കടന്നു പോകുന്നതാണ് ഇതിലെ ആദ്യത്തെ ഭാഗം. ഇതിലെ 2ാം പകുതി ഈ മനുഷ്യൻ്റെ ജീവിത ചക്രങ്ങൾ എല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന മോക്ഷേച്ഛുവായ യോഗി തൻ്റെ സ്വാർത്ഥ ലാഭങ്ങളും മോഹങ്ങളും എല്ലാം ത്യജിച്ച് ശ്രവണ മനന നിധിധ്യാസനങ്ങളിലൂടെ ആത്മസാക്ഷാത്കാരം നേടുന്ന, സമാധി നേടുന്ന ഒരു പ്രക്രിയയാണ് ഈ 2ാം ഭാഗത്തിലൂടെ ഞാൻ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നിർമ്മലം മഞ്ഞുപോലെ. ഐഹിക മോഹത്തിൻ പാലാഴി കടയുവാൻ ദേഹമെടുത്താത്മാഭൂവിലെത്തും. ദേഹത്തിൽ ഞാനെന്ന ഭാവവും പേറിക്കൊണ്ടൂഴിതൻ ഊഞ്ഞാലിലാടിടുന്നു. രാഗങ്ങളേറുമ്പോൾ ചേർത്തങ്ങണയ്ക്കുന്നു, വേഗേന ദ്വേഷമായി തീർന്നിടുന്നു. ദ്വന്ദ്വങ്ങളിൽപ്പെട്ട് നീറുന്ന ജീവനിൽ ബന്ധങ്ങൾ ശാപമായി തീർന്നിടുന്നു. ഉണരുന്ന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുമ്പോൾ ആഹ്ലാദ ചിത്തരായുല്ലസിക്കും. മോഹഭംഗങ്ങളാം കരിനിഴൽ വീഴുമ്പോൾ കണ്ണീർ കയങ്ങളിലാണ്ടുപോകും. സുഖദുഃഖപൂർണമാം
ഇഹലോക ജീവിത പൊരുളറിയാതെ ഉഴറിടുന്നു. സംസാരബന്ധന താഠനമേറ്റവർ പിടഞ്ഞു വീഴുന്നീ കർമ്മഭൂവിൽ. ജീർണദേഹത്തിൻ്റെ നാശത്തിൽ ജീവാത്മാ കർമ്മഭാണ്ഡങ്ങളഴിച്ചുവെച്ച് പുനർജന്മമേറുവാൻ വാസനാബന്ധവും പേറിക്കൊണ്ടിഹലോകം വെടിഞ്ഞിടുന്നു. ഐഹികമോഹത്തിൻ പാലാഴി കടയുവാൻ ദേഹമെടുത്താത്മാഭൂവിലെത്തും. ദേഹത്തിൽ ഞാനെന്ന ഭാവവും പേറിക്കൊണ്ടൂഴിതൻ ഊഞ്ഞാലിലാടിടുന്നു. ഈ ജന്മചക്രത്തിൻ മൂലം തിരയുന്നു ഉൽപ്പതിഷ്ണുക്കളാം സൂരിമാര്. ഗുരുവിങ്കൽ നിന്നാത്മതത്വം ഗ്രഹിച്ചവർ തുച്ഛസുഖങ്ങളെ കൈവിടുന്നു. മായകൾ തീർക്കുമി വിശ്വവിന്യാസങ്ങൾ മാന്ത്രികജാലങ്ങളെന്നറിഞ്ഞ് മാനസവ്യാമോഹമൊക്കെ ത്യജിച്ചവർ മൗനവാഗ്മീകങ്ങൾ വാണിടുന്നു. മനനധ്യാനങ്ങളും കഠിനതപങ്ങളും നിഷ്കാമകർമ്മങ്ങളാചരിച്ചും മോഹബന്ധങ്ങളാം ദേഹബന്ധങ്ങളെ കൈയൊഴിഞ്ഞാത്മനിർവൃതി തേടുന്നു. ജാഗ്രത്തും സ്വപ്നവും സുഷുപ്തിയും കടന്നവർ തുരിയ സമാധിയിലാണ്ടിടുന്നു. അദ്വൈതബോധമായി ആത്മസ്വരൂപമായി ദേഹത്തിൽ ദേഹിയായി വിളങ്ങിടുന്നു. ശിഷ്ടകാലങ്ങളിൽ ആത്മാരാമന്മാരായി ലോകരക്ഷാർത്ഥമീ ഭൂവിൽ വസിക്കുന്നു. കർമ്മമൊടുങ്ങുമ്പോൾ ദേഹം വെടിഞ്ഞവർ പരമാത്മചൈതന്യധാരയായിത്തീരുന്നു. ഐഹികമോഹത്തിൻ പാലാഴി കടയുവാൻ ദേഹമെടുത്താത്മാഭൂവിലെത്തും. കർമ്മമൊടുങ്ങുമ്പോൾ ദേഹം വെടിഞ്ഞവർ പരമാത്മചൈതന്യധാരയായിത്തീരുന്നു. കർമ്മമൊടുങ്ങുമ്പോൾ ദേഹം വെടിഞ്ഞവർ പരമാത്മചൈതന്യധാരയായിത്തീരുന്നു. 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 നിർമ്മലം മഞ്ഞുപോലെ. ഞാൻ പത്മകുമാർ MP. ഞാൻ അവതരിപ്പിക്കുന്ന കവിതയുടെ പേര് തിരിച്ചൊഴുകണമെനിക്ക്. ഈ കവിത യഥാർത്ഥത്തിൽ ഒരു നദിയുടെ ആത്മഗതമാണ്. നദി മറ്റാരുമല്ല, ഗംഗ തന്നെയാണ്. ഗംഗ ഇന്ത്യക്കാരെ സംബന്ധിച്ച ഒരു വികാരമാണ്. എന്നിരുന്നാലും നൂറ്റാണ്ടുകളായി ഇന്ത്യക്കാരെ എല്ലാ രീതിയിലും സ്പർശിച്ചുകൊണ്ട് ഒഴുകുന്ന ഗംഗ ഇന്ന് മലീമസമാണ്. ആ മലീമസക്ക് കാരണം രാഷ്ട്രീയവും പാരിസ്ഥിതികവുമായ നിരവധി പ്രശ്നങ്ങളാണ്. അതിൻ്റെ വീർപ്പുമുട്ടലിനാണ് ഇന്ന് ഗംഗ. അതിൻ്റെ പ്രതിഫലനമാണ് ഈ കവിത. നിർമ്മലം മഞ്ഞുപോലെ. ഞാനീ നാടിനാത്മഗംഗ അല്ല അമൃതഗംഗ. എന്നെക്കുറിച്ചെത്ര അമരഗാഥകൾ. ഞാനോടി താണ്ടിയ മന്വന്തര കാതങ്ങൾ. ഞാൻ തഴുകി ഒഴുകി ഉയർത്തിയ നേരിൻ്റെ വെട്ടം വിതറും എത്രയോ പുഷ്കല ജനപദങ്ങൾ.
ഞാൻ വിഹായസിലേക്കുയർത്തിയ പതംഗങ്ങൾ, എന്നിൽ നിന്നുയർന്നു നിങ്ങളായി വളർന്ന സാരംഗ സിത്താര ഷേണായികളാം പുഷ്കലനാദ ബ്രഹ്മക്ഷേത്രങ്ങൾ, എന്നിൽ അഴുകി ഒഴുകിയ കബന്ധങ്ങൾ, എൻ തീരങ്ങളിലാടിയ പുറാട്ടുകൾ, എൻ ഹൃദയം നുറുക്കിയ പടയോട്ടങ്ങൾ, എന്നിൽ മുങ്ങി നിവർന്നൊഴുക്കിയ പാപങ്ങൾ, എന്നിലേക്കെറിഞ്ഞ് നിങ്ങളോടിയ വിസർജ്യങ്ങൾ, ഉത്തുംഗ ശൃംഗങ്ങളിൽ നിന്നെൻ്റെ പതനപാതാളങ്ങൾ, നിങ്ങൾ തൻ നിർദ്ദയമാം അടരാടുകൾ, എന്നിൽ അഴുകി ഒഴുകിയ കബന്ധങ്ങൾ, എൻ തീരങ്ങളിലാടിയ പുറാട്ടുകൾ, എൻ ഹൃദയം നുറുക്കിയ പടയോട്ടങ്ങൾ, എന്നിൽ മുങ്ങി നിവർന്നൊഴുക്കിയ പാപങ്ങൾ, എന്നിലേക്കെറിഞ്ഞ് നിങ്ങളോടിയ വിസർജ്യങ്ങൾ, ഉത്തുംഗ ശൃംഗങ്ങളിൽ നിന്നെൻ്റെ പതനപാതാളങ്ങൾ, നിങ്ങൾ തൻ നിർദ്ദയമാം അടരാടുകൾ. ഇന്നു ഞാൻ എന്നേ മലീമസ നിങ്ങൾ തൻ വിസർജ പാപങ്ങളേറ്റു വീണ്ടവൾ, ആഴങ്ങളിൽ അവയൊക്കെയുമേറ്റം എത്രയും ഒഴുക്കിയിട്ടുമെത്താത്ത വിഫല സമുദ്രങ്ങൾ. ഇന്നു ഞാൻ എന്നേ മലീമസ നിങ്ങൾ തൻ വിസർജ പാപങ്ങളേറ്റു വീണ്ടവൾ, ആഴങ്ങളിൽ അവയൊക്കെയും ഏറ്റമെത്രയും ഒഴുക്കിയിട്ടും എത്താത്ത വിഫല സമുദ്രങ്ങൾ. ഇന്നീ വിമലീകരണ ശ്രമതാളങ്ങളിൽ ബുൾഡോസറിൻ രാക്ഷസ ബാഹുക്കളാലെ അന്തരാത്മാവിൻ അടരുകളിൽ നിന്നല്ലാതെ നിങ്ങൾ നീക്കുന്നൊരീ അഴുക്കിനളവെത്ര തുച്ഛം. ഇന്നീ വിമലീകരണ ശ്രമതാളങ്ങളിൽ ബുൾഡോസറിൻ രാക്ഷസ ബാഹുക്കളാലെ അന്തരാത്മാവിൻ അടരുകളിൽ നിന്നല്ലാതെ നിങ്ങൾ നീക്കുന്നൊരീ അഴുക്കിനളവെത്ര തുച്ഛം. സ്വച്ഛ സാന്ദ്രമൊഴുകും കുളിർനീരായി എന്നെ മാറ്റുന്നൊരാ പുണ്യകർമ്മങ്ങളെന്ന വായ്ത്താരി എത്ര കപടം ഓർത്താൽ മുച്ചൂടും നിരർത്ഥകം. സ്വച്ഛ സാന്ദ്രമൊഴുകും കുളിർനീരായി എന്നെ മാറ്റുന്നൊരാ പുണ്യകർമ്മങ്ങളെന്ന വായ്ത്താരി എത്ര കപടമോർത്താൽ മുച്ചൂടും നിരർത്ഥകം. തെളിനീരൊഴുക്കി എന്നിൽ നിങ്ങൾ വാകുലുക്കി ഒഴിക്കുമാ വിഷദ്രാവക പദാവലികൾ എൻ ആത്മാവിനെ തച്ചു തകർക്കും അമരദ്രവ്യം. തെളിനീരൊഴുക്കി എന്നിൽ നിങ്ങൾ വാകുലുക്കി ഒഴിക്കുമാ വിഷദ്രാവക പദാവലികൾ എൻ ആത്മാവിനെ തച്ചു തകർക്കും അമരദ്രവ്യം. എൻ തീരങ്ങളിൽ നിങ്ങൾ തീർക്കുന്നൊരാ കൃഷ്ണതിലാശൽപ്പങ്ങളിൽ അലയൊലികൊള്ളുവത് ഒരേ അസുരരാഗം ദിഗന്ധം. എൻ തീരങ്ങളിൽ നിങ്ങൾ തീർക്കുന്നൊരാ കൃഷ്ണശിലാതൽപ്പങ്ങളിൽ അല ഒലികൊള്ളുവത് ഒരേ ആസുരരാഗം ദിഗന്ധം. എത്ര തെളിനീരായി ഒഴുകിയാലും ഈ നാടിൻ വാഴുതീരങ്ങളെയാകെ കലുഷത്തിൻ തീ പടർത്തുമാ ദ്രാവകവാഹിനിയാകാൻ എനിക്കില്ല തെല്ലുമാഗ്രഹം. എത്ര തെളിനീരായി ഒഴുകിയാലും ഈ നാടിൻ വാഴുതീരങ്ങളെയാകെ കലുഷത്തിൻ തീ പടർത്തുമാ ദ്രാവക വാഹിനിയാകാൻ എനിക്കില്ല തെല്ലുമാഗ്രഹം. തിരിഞ്ഞൊഴുകട്ടെ ഞാനീ തീരങ്ങൾ തിരിച്ചെടുത്തൻ മുഗ്ധപാതാളങ്ങളിലേക്ക്, എൻ ഗൃഹാതുരത്വത്തിൻ ആദികാലങ്ങളിലേക്ക്, സുഷുപ്തി തൻ ഉജ്ജ്വല ജടകളിലേക്ക്, ഹിമവൽ സന്നിധിയിലേക്ക് അമരട്ടെ. അവളൻ സരസ്വതി പോൽ അവനി വാഴ്വിൻ ലാഞ്ചന അമ്പേ ഒടുങ്ങി വിസ്മൃത പരകോടിയാകട്ടെ. നിർമ്മലം മഞ്ഞുപോലെ. എൻ്റെ പേര് സാവിത്രി സോമൻ. എൻ്റെ കവിതയുടെ പേര് എൻ്റെ മകൻ. ഞാനിത് എഴുതാനുള്ള കാര്യം, ഈ ലോകം മുഴുവനും ചെറിയ കുഞ്ഞുങ്ങൾ തൊട്ട് വലിയവർ വരെ മയക്കുമരുന്ന് മറ്റുള്ള രീതിയിൽ ലഹരി വസ്തുക്കൾ കഴിക്കണ കാരണം മനസ്സിനൊരു പ്രത്യേക ഒരു വിഷമം ഉണ്ടായി. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ ഈ കവിത എഴുതാൻ കാര്യം, അവൻ്റെ ബാല്യം പൊടി തൊട്ട് ആ ബാല്യം അവസാനിക്കും വരെ ഉള്ളൊരു കുട്ടിയെക്കുറിച്ചാണ് ഞാൻ ആദ്യം കുട്ടിയെപ്പോലെ കുട്ടി തൊട്ട് വയസ്സാകുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് അവനാ നല്ല രീതിയിൽ അവൻ്റെ ജീവിതമൊക്കെ കടന്നു വരുന്നതായിരുന്നു. അതിനിടക്ക് മറ്റുള്ള മയക്കുമരുന്നുകാരും മറ്റുള്ളവരുമൊക്കെ കൂടിച്ചേർന്നപ്പോൾ അവൻ ആ നല്ല സ്വഭാവം മാറ്റിയിട്ടേക്ക് ആ മയക്കുമരുന്ന് കഴിക്കണയിലേക്ക് പോയി. അവൻ്റെ വീട് തന്നെ നശിച്ചു കൊണ്ടേയിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഒരു മനപ്രയാസം. പെട്ടെന്ന് ഇതുപോലെയല്ല ഇനിയും വരുന്ന തലമുറകളൊക്കെ ഇത് തന്നെയല്ലേ എന്ന് ചിന്തിച്ചാണ് ഞാൻ ആ കവിത
കുറിക്കാൻ തന്നെ കാര്യം. നിർമ്മലം മഞ്ഞുപോലെ ഓമനക്കുഞ്ഞു ഉറങ്ങിടുന്നു, ഓർമ്മയിലച്ഛൻ ചിരിച്ചിടുന്നു. ഓടിപ്പിടിക്കാൻ തുടങ്ങിയമ്മ, ഓർക്കുന്നു ഞാൻ എൻ്റെ പൈതലിനെ. വാരിയെടുത്ത പൊന്മകനെ, വാടിത്തളർന്ന ചീര പോലെ വാടാമലരായി അടുത്തു വന്നമ്മ, വാങ്ങിയെടുത്ത് പതിവ് പോലെ ചിന്നിച്ചിതറിയ പൂക്കൾ പോലെ ചിന്നി മിന്നി നിന്നു സൂര്യദേവൻ. ചിത്രശലഭത്തിൻ ഭംഗി പോലെ ചിത്തസന്തോഷം വരുത്തിയമ്മ. പുത്രനെ വാരിയെടുത്ത നേരം പൂർണ്ണചന്ദ്രൻ ഉദയിച്ച പോലെ പുത്രനു ചുംബനം നൽകിയമ്മ. പൂർവജന്മ സാഫല്യമെന്ന പോലെ അരയിലുറപ്പിച്ച അരിഞ്ഞാൻ പോനെ 1000 വട്ടം പിണങ്ങിയമ്മ. ആടിയും പാടിയും വന്നച്ഛൻ ആരോമൽ പൈതലിനെ ചോദിക്കുന്നു. ഒട്ടും ചിന്തിക്കാൻ കഴിഞ്ഞില്ലമ്മയ്ക്ക്, 1000 തിരകൾ വന്ന പോലെ. ഓർക്കുന്നു ഓർക്കുന്നു എൻ മകനെ, ഓർക്കുന്നു ഓർക്കുന്നു എൻ മകനെ. ശാഠ്യം പീഡിച്ചു കരഞ്ഞുകൊണ്ട് ശാപമോക്ഷം കിട്ടി ജീവിതത്തിൻ. ശാന്തനായി നിന്നൊരു പൊന്മകനെ, ശാന്തിയും സമാധാനവും വന്നങ്ങനെ. മാസങ്ങൾ കഴിഞ്ഞു പിന്നെയും മനസ്സത്തിൽ കുളിരു പെയ്തു. മാണിക്യമുത്തായി വളർന്നു വന്നു, മാന്യനായുള്ളൊരു മനുഷ്യനായി. വിദ്യയും ജ്ഞാനവും വന്നു പിന്നെ, വീടിനായി ഐശ്വര്യം വന്നു പോയി. വിലയും വധുവും വന്നു ചേർന്ന്, വിധിയും ജീവിതവും കടന്നു വന്നു. സന്തോഷത്തിൻ്റെ ദിനങ്ങളായി, സാന്ത്വനിപ്പിപ്പാൻ മക്കളായി. സാമാന്യമുള്ളൊരു ജീവിതമായി, സത്യമായി നിന്നൊരു കുടുംബവുമായി. പെട്ടെന്നു വന്നൊരു ദുരന്തം, പെടുന്നനെ വന്നു ഒരാലസ്യവും. പൊടിക്കൈയാൽ നോക്കി പിന്നെ പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീണു. മയക്കുമരുന്നിൻ നടിമയായി മാടി തുടങ്ങി ജീവിതത്തിൻ. മയങ്ങി വീണു എൻ്റെ മകൻ, മരുന്നുകൾ കഴിക്കാൻ തുടങ്ങി പിന്നെ. ഒരു നെടിയിട കൊണ്ടു മനുഷ്യൻ ഓർക്കാൻ പോലും കഴിഞ്ഞില്ല താനും. ഓമനിക്കുന്ന ധരണിയിൽ നിന്നും അകലുകയാണെൻ മകൻ. ഇനിയോർമ്മകൾ മാത്രം, ഇനി ഓർമ്മകൾ മാത്രം, ഇനി ഓർമ്മകൾ മാത്രം. നിർമ്മലം